ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഒറ്റമൂലിയുടെ റെസിപ്പിയാണ്. ചുമയും കഫക്കെട്ടൊക്കെ വിട്ട് മാറാത്തതുണ്ടെങ്കിൽ ഇതൊന്ന് ഈ പരീക്ഷിച്ച് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ ചുമയും കഫക്കെട്ടൊക്കെ മാറിക്കിട്ടും. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇൻഗ്രീഡിയൻസ് മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും, ഒരു കുടം വെളുത്തുള്ളിയും, ഒരു നാരങ്ങയുടെ പകുതിയും. ഈ നാരങ്ങയുടെ പകുതി എന്ന് പറയുന്നത് വലിയ നാരങ്ങ ആയതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം ഫുള്ള് തന്നെ എടുക്കാം. ഇതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അതുപോലെ നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നാരങ്ങയുടെ തൊലി ഞാൻ ഇതിൽ കളഞ്ഞു പോയി, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. നിങ്ങൾ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ഗ്ലാസ് വെള്ളമാണ്. ഈ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസസായിട്ട് അരിഞ്ഞിരിക്കുന്ന നാരങ്ങയും കൂടി ചേർത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വയ്ക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കണം. അതിനുശേഷം വെള്ളം തിളച്ച് 2 ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് 1 ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ചെറിയ ചൂടോടുകൂടി അരിച്ചെടുത്ത് നമുക്ക് കുടിക്കാം. ചുമയും കഫക്കെട്ടൊക്കെ എത്ര വിട്ട് മാറാത്തതുണ്ടെങ്കിലും നമുക്ക് 2 ദിവസം കൊണ്ട് മാറിക്കിട്ടും. ഞാനിത് വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിനൊക്കെ വരുമ്പോൾ കൊടുക്കാറുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പരീക്ഷിക്കാം. പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.